السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. ബഹുമാനികളെ പരിശുദ്ധ ശഅബാൻ 14-ാം രാവാണ്. 14-ാം രാവ് ഇന്ന് നമുക്കിന്ന് ചൊല്ലേണ്ട അതിമഹത്തായ ദിക്ർ ഞായറാഴ്ച രാവാണ്. ഞായറാഴ്ച ദിനങ്ങളിൽ ചൊല്ലി വരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്റിന് മുമ്പായി നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലണം. ശഅബാനിലെ ഓരോ ദിനങ്ങളിൽ ഇതുവരെയും ചൊല്ലി വന്ന അതിമഹത്തായ ആ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലലോടുകൂടെ റബ്ബ് നമുക്ക് തരുന്ന മഹത്വം തെറ്റുകൾ രേഖപ്പെടുത്തിയ മലക്കിനോട് അള്ളാഹു പറയുമത്രേ, ആ കിതാബിനെ തന്നെ കീറിക്കളയാൻ വേണ്ടി, നശിപ്പിച്ച് കളയാൻ വേണ്ടി. അത്രയും മഹത്വമുള്ളൊരു ഇസ്തിഗ്ഫാറാണ്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും എൻ്റെ കൂടെ ഏറ്റുചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അളീം الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا استغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه توبة عبد ظالم لنفسه لا يملك لنفسه موتا ولا حياة ولا نشورا അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണം അല്ലാഹ്. നമുക്കനി ഇന്നത്തെ ദിവസം ചൊല്ലി വരുന്ന അതിമഹത്തായ ദിക്ർ ഹബീബായ തങ്ങൾ പറയുന്നു, ഈ ഒരു ദിക്ർ ഒരാൾ ചൊല്ലിയാൽ കാന ലഹു അമാന മിനൽ ഫഖർ, ദാരിദ്ര്യത്തിൽ നിന്ന് നിർഭയത്വം ലഭിക്കും. ഒരിക്കലും മരണം വരേക്കും എനിക്ക് ദാരിദ്ര്യം വരുമെന്നുള്ള പേടി അദ്ദേഹത്തിന് പേടിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ വഹ്ബന മിൻ വഹ്ശത്തിൽ ഖബർ, ഖബറിന്റെ ഏകാന്തതയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. വസ്തുജിലിബ ബിഹിൽ ഐന, ഐശ്വര്യമുള്ള ജീവിതം നമുക്കത് ഈ ദിക്ർ കൊണ്ടുവരും. വസ്തുകുരി അബിഹി ബാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിൽ അദ്ദേഹം മുട്ടിക്കൊണ്ടേയിരിക്കാം. മരിച്ചാൽ സ്വർഗമാണ് നമുക്ക്. അത്രയും മഹത്വമുള്ള ഒരു ദിക്റാണ്. എല്ലാവരും കൂടെ 100 തവണ വീതം ഏറ്റ് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ മലിക്കുൽ ഹഖുൽ മുബീൻ لا إله إلا الله الملك الحق المبين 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 لا إله إلا الله الملك
الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين
لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين لا إله إلا الله الملك الحق المبين അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ നീ കബൂൽ ചെയ്യണം അല്ലാഹ് നമുക്കണി സ്വലാത്തു സആദ ചൊല്ലണം എല്ലാവരും കൂടെയിട്ട് ചൊല്ലുക സ്വലാത്തു സആദയുടെ മഹത്വം നമുക്കൊക്കെയും അറിയാം 6 ലക്ഷം സ്വലാത്തിനോട് കിടപിടിക്കുന്ന ഒറ്റ സ്വലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കും അത് മാത്രമല്ല സഅദത്തുദ്ദാറൈൻ ഈ ലോകത്തുമുള്ള വിജയം ഒരാൾക്ക് കരസ്ഥമാകണമെങ്കിൽ ഈ സ്വലാത്ത് ചൊല്ലിയാൽ അത്രയും മഹത്വമുള്ള ഒരു സ്വലാത്താണ് സ്വലാത്തു സഅദ എല്ലാവരും കൂടെ ഒറ്റ ചൊല്ലുക اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك
ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അള്ളാഹുവെ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണം അല്ലാഹ്. നമുക്കിനി സ്വലാത്തുൽ കമാലിയെ ചൊല്ലണം. സ്വലാത്തുൽ കമാലിയയുടെ മഹത്വം നമുക്കറിയാം. ഒറ്റ സ്വലാത്തിന് തന്നെ 14 കോടി അതിനേക്കാളേറെ പ്രതിഫലം ലഭിക്കുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചതാണ്. മഹാന്മാരുടെ മഹിമായ ഒരു ദിക്റായിരുന്ന ഒരു സ്വലാത്തായിരുന്നു ഈ സ്വലാത്ത്. അവർ ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം 10 അതല്ലാത്ത സമയങ്ങളിൽ 100 അതിനേക്കാളേറെ പതിവാക്കിയ അതിമഹത്തായ ഒരു സ്വലാത്താണ് സ്വലാത്തുൽ കമാലിയ. എല്ലാവരും കൂടെ ഏറ്റുചൊല്ലുക. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂൽ ചെയ്യണം അല്ലാഹ്. നമുക്ക് നാരിയത്ത് സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. നാരിയത്ത് സ്വലാത്തിന്റെ മഹത്വം അത്ഭുതമാണ്. 11 തവണ വീതം ജീവിതത്തിൽ പതിവാക്കി വന്ന അവന്റെ സർവ്വ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തിയാക്കി കൊടുക്കുന്നു മഹാന്മാർ പഠിപ്പിച്ചതാണ്. എല്ലാവരും എന്റെ കൂടെ ഏറ്റുചൊല്ലണം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقب وتنفرج به الكرب وتقضى به الحفائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم
الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة سلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. صل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين.
بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നാം ഓതിയ പരിശുദ്ധ ഖുർആനോത്തും ദിക്റുകൾ സ്വലാത്തുകൾ ഇസ്തിഗ്ഫാറുകൾ നീ സ്വീകരിക്കണം അല്ലാഹ്. ഹബീബായ തങ്ങളുടെ ഹദറത്തിലേക്ക് അതിനെ സവാബ് എത്തിച്ചു കൊടുക്കണം റഹ്മാനേ. അവിടുത്തെ മാതാപിതാക്കൾ, അവിടുത്തെ മക്കള്, ഭാര്യമാർ, അവിടുത്തെ പേരമക്കൾ, അവിടുത്തെ അജിതാദിങ്ങൾ, അസ്ഹാബുൽ കിറാമികളിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ലോ. സർവ്വംബിയാ മുർസലീൻ, ഔലിയാക്കന്മാർ, മശായിഖന്മാർ, ഉസ്താദന്മാർക്കു അല്ലാഹ് നമ്മുടെ കുടുംബത്തിൽ മരിച്ചുപോയ സർവ്വ മുഅ്മിനാത്തുകളുടെ, പ്രത്യേകിച്ച് നമ്മുടെ മജ്ലിസിൽ കൂടി ഇപ്പോൾ ആറടി മണ്ണിൽ കിടക്കുന്ന പാവപ്പെട്ട മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, നമ്മുടെ മജ്ലിസിൽ കൂടുന്ന ഓരോരുത്തരുടെയും കുടുംബത്തിൽ മരിച്ചുപോയ സർവ്വ മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് മഹാനായ ശൈഖുനാ ഗൗസുൽ അഅ്ളം ഖദ്ദസല്ലാഹു തആല സിർറഹുൽ ഹദറത്തിലേക്ക് മുഹമ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ ഹദറത്തിലേക്ക് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറഹു നദറത്തിലേക്കും അഹ്മദ് റളാ ഖാൻ ബറൽവി ഖദ്ദസല്ലാഹു തആല സിർറഹു നദറത്തിലേക്കും മഹാനായ ശൈഖുനാ സീം വലിയുല്ലാഹിൽ മദഊരി ഖദ്ദസല്ലാഹു തആല സിർറഹു നദറത്തിലേക്കും സർവ്വ മഹാന്മാർ, മശായിഖന്മാർ, ഉസ്താദന്മാരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനേ. അല്ലാഹുവേ, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണമല്ലോ. അവരുടെ ബറക്കത്തും അവരുടെ നോട്ടവും അവരുടെ എല്ലാ നിലക്കുമുള്ള സഹായം നമ്മുടെ ജീവിതത്തിൽ നീ കാണിച്ചു തരണം റഹ്മാനേ. അല്ലാഹുവേ, നമ്മുടെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ചിരിക്കുന്നവരുണ്ട് റഹ്മാനേ. ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനേ. എല്ലാവരുടെയും ഉദ്ദേശങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ബേജാറുകളും എല്ലാത്തിനും നീ പരിഹാരമാക്കണം റഹ്മാനേ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, പടച്ച റബ്ബേ, നമ്മുടെ ജീവിതം നീ നന്നാക്കണം റഹ്മാനേ. നമ്മെ നാമാക്കിയ നമ്മുടെ മാതാപിതാക്കളുണ്ട് റബ്ബെ, ഉസ്താദന്മാരുണ്ട് റബ്ബെ, കൂട്ടുകുടുംബക്കാരുണ്ട് റഹ്മാനേ. അല്ലാഹുവേ, അല്ലാഹ്, ഭാര്യ, മക്കള്, ജ്യേഷ്ഠ അനുജന്മാർ, പെങ്ങന്മാർ, സഹോദര സഹോദരന്മാർ, ക്ലാസുകൾ നിരന്തരം കേൾക്കുന്നവർ, മജ്ലിസിൽ കൂടെ ദിക്ർ സ്വലാത്ത് ചൊല്ലുന്ന പാവപ്പെട്ട മുഅ്മിനാത്തുകൾ, നമ്മെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, സഹകരിച്ചവർ, ഭക്ഷണം തന്നവർ, വെള്ളം തന്നവർ, പല രൂപത്തിലും സഹായിച്ചവർ എല്ലാവരുടെയും പാവങ്ങൾ നീ പുറത്തു തരണം റഹ്മാനേ. പരിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നീ പാവങ്ങൾ നീ പുറത്തു തരണം റഹ്മാനേ. നീ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്, നീ അഫൂ ചെയ്യണം അല്ലാഹ്, നീ റഹ്മത്ത് ചെയ്യണം റഹ്മാനേ. അല്ലാഹുവേ, നല്ല നല്ല നാളുകളാണ് കടന്നു വരുന്നത്. നാളത്തെ രാവാണ് പരിശുദ്ധ ബറാഹത്തിന്റെ രാവ്.
അല്ലാഹുവിന്റെ രാവ് കടന്നു വരുമ്പോൾ ആ രാവിൽ നല്ല രൂപത്തിൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. അതിന് പാകപ്പെട്ട നല്ലൊരു ജീവിതം നൽകണം റഹ്മാൻ. അല്ലാഹുവേ, പാവങ്ങളെല്ലാം പുറത്തുനിന്ന് നമുക്ക് നല്ലൊരു ജീവിതം നൽകണമല്ല. സലീമായ കൽബ് നൽകണമല്ല. ഹുസ്നുൽ ഖുൽഖ് നൽകണം റഹ്മാൻ. നല്ല സ്വഭാവം നൽകണമല്ല. ആരോടും വെറുപ്പില്ലാതെ, ഹസദില്ലാതെ, കിബറില്ലാതെ, വഞ്ചിക്കാതെ, ഗൈബത്ത് നമീമത്ത് പറയാതെ, ആരെയും ദ്രോഹിക്കാതെ, ദേഷ്യപ്പെടാതെ നല്ലൊരു ജീവിതം താ അല്ലാഹ്. ആരോട് നമുക്ക് നീ ഹസദ് തരല്ലയല്ലാ. ആരെ കുറിച്ചും ഗൈബത്ത് പറയാനുള്ള നാവാക്കല്ലയല്ലാ. ആലിമീങ്ങളുടെ പച്ച ഇറച്ചി തിന്നുന്ന നാവാക്കല്ലയല്ലാ. അല്ലാഹുവേ, സദാതീങ്ങളെ ബഹുമാനിക്കാനും ആലിമീങ്ങളെ ആദരിക്കാനും അല്ലാഹ് നീ പഠിപ്പിച്ച നീ പറയാൻ ചെയ്യാൻ കൽപ്പിച്ച കാര്യങ്ങൾ അതിന്റെ മുറ പോലെ ചെയ്യാനും ജീവിതത്തിൽ പരമാവധി സുന്നത്തുകൾ എടുക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. തൗഫീഖ് നൽകണം അല്ലാഹ്. മാതാപിതാക്കളും അല്ലാഹ് ഉസ്താദന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണം. അവരുടെ പൊരുത്തക്കേട് മേടിച്ച് ആഖിറം നഷ്ടപ്പെടുത്തുന്ന, ദുനിയാവും ആഖിറം വെള്ളത്തിലാക്കുന്ന ഒരവസ്ഥ നമുക്ക് നീ വിധിക്കല്ലേ അല്ലാഹ്. മരണം വരേക്കും അവരുടെ പൊരുത്തത്തോടെ അല്ലാഹ് അവരുടെ കാലടിയിലായി നമുക്ക് ജീവിക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. ആയുസ്സിൽ പലതവണ ഹജ്ജും ഉംറയും നിർവഹിക്കാനും അല്ലാഹ് നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാൻ. നമ്മുടെ മനസ്സിന്റെ കാതലായ ഹബീബായ തങ്ങൾ അല്ലാഹ് അവിടുത്തെ നമുക്കുള്ളറിഞ്ഞ് സ്നേഹിക്കാൻ, അവിടുത്തെ പേരിൽ പരമാവധി സ്വലാത്ത് ചൊല്ലി നമ്മുടെ നാവിനും നമ്മുടെ മനസ്സിനും പച്ചപ്പ് വരുത്താനുള്ള തൗഫീഖ് നൽകണം റഹ്മാൻ. അല്ലാഹ് ഉറക്കിലും ഉണർവിലും അവിടുത്തെ പൂമുഖം കണ്ട് ജീവിതം ധന്യമാക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാൻ. തൗഫീഖ് നൽകണം റഹ്മാൻ. അല്ലാഹുവേ, മരണം വരേക്കും ഇസ്സത്തോടെ ജീവിക്കാൻ, ദാരിദ്ര്യമില്ലാതെ ജീവിക്കാൻ നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാൻ. നീ ഭാഗ്യം നൽകണം റഹ്മാൻ. ഒരു അപകട മരണങ്ങളിലോ മോശപ്പെട്ട മരണങ്ങളിലോ അല്ലാഹ് പെട്ടെന്നുള്ള മരണങ്ങളിലോ സൂസൈഡ് ചെയ്തുള്ള മരണങ്ങളിലോ വേണ്ടാത്ത സ്ഥലങ്ങളിൽ വെച്ച് മരിക്കുന്നൊരവസ്ഥ നമുക്ക് ആർക്കും നീ വിധിക്കല്ലേ നാഥാ. നീ വിധിക്കല്ലേ അല്ലാഹ്. മാരക രോഗങ്ങൾ തരല്ലേ അല്ലാഹ്. ക്യാൻസർ തരല്ലേ അല്ലാഹ്. ട്യൂമർ തരല്ലേ അല്ലാഹ്. കിഡ്നി സംബന്ധമായ രോഗങ്ങൾ തരല്ലേ അല്ലാഹ്. കിഡ്നികൾ നീ തകരാറിലാക്കല്ലേ അല്ലാഹ്. അതിന്റെ വർക്കിംഗ് അവസാനിപ്പിക്കല്ലേ അല്ലാഹ്. അല്ലാഹ് നീ അതിന് ഖുവത്ത് നൽകണം റഹ്മാൻ. അല്ലാഹ് തലച്ചോറ് സംബന്ധമായ രോഗങ്ങൾ തരല്ലേ അല്ലാഹ്. ശ്വാസ സംബന്ധമായ രോഗങ്ങൾ തരല്ലേ അല്ലാഹ്. കൈകാലുകൾ കടച്ചില് തരല്ലേ അല്ലാഹ്. പല എന്തെല്ലാം രോഗങ്ങളാണ് റഹ്മാനെ, പേര് പറയുമ്പോൾ തന്നെ വേദനിപ്പിക്കുന്ന സ്ട്രോക്ക് പോലത്തെ എന്തെല്ലാം രോഗങ്ങളാണ് മനുഷ്യന് ഓരോ നാളുകളിൽ പിടിപ്പെടുന്നത്. അല്ലാഹ് നീ സുഖം നൽകണമല്ല, പൂർണ്ണ ശിഫ നൽകണമല്ല, ആഴ്ചയിലായ ശിഫ നൽകണമല്ല. അല്ലാഹുവേ, ഏത് പനിയാണെങ്കിലും എല്ലാം നീ സുഖപ്പെടുത്തി കൊടുക്കണം റഹ്മാനെ. എല്ലാം നീ സുഖപ്പെടുത്തി കൊടുക്കണം റഹ്മാനെ. ആഴ്ചയിലായ താമായ പൂർണ്ണമായ ശിഫ നൽകണം റഹ്മാനെ. അത്തരത്തിലുള്ള രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ മുളച്ചു വരുന്നുണ്ടെങ്കിൽ അതിനെ നീ ഇപ്പോഴും തന്നെ നശിപ്പിച്ച് കളയല്ല. അതിന്റെ അണുക്കളെ നീ ഇല്ലാതാക്കണം റഹ്മാനെ. ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണം റഹ്മാനെ. അല്ലാഹുവേ, വീടില്ലാതെ വിഷമം പറഞ്ഞു ഒരുപാട് സഹോദര സഹോദരിമാർ നമ്മുടെ കൂട്ടത്തിൽ സ്വലാത്തിലും വിക്റുകളിലും ഒക്കെയും പങ്കെടുക്കുന്നവർ അല്ലാഹ് വാടക വീട്ടിൽ കാലങ്ങളോളം താമസിക്കുന്നു. നല്ലൊരു വീട് കാണാൻ വേണ്ടി, വീട് ലഭിക്കാൻ വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയുമായി വസിയത്ത് നടത്തുന്നു, ദുആ വസിയത്ത് നടത്തുന്നു. അല്ലാഹുവേ, അത്തരത്തിലുള്ള
പാവപ്പെട്ട ഓരോരുത്തർക്കും നമുക്കെല്ലാം നല്ലൊരു ഖൈറായ നല്ല ബറക്കത്തുള്ള വീട് നൽകണം റഹ്മാനെ. വീട് നൽകണം റഹ്മാനെ. നല്ല ജോലി നൽകണമല്ല. ഉള്ള ജോലിയിൽ നീ ബറക്കത്തും അഭിവൃദ്ധി നൽകണം റഹ്മാനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല മക്കളെ നൽകണമല്ല. ഉള്ള മക്കളെ നീ സ്വാലിഹീങ്ങളിൽ സ്വാലിഹത്തന്മാരാക്കണം റഹ്മാനെ. അവരുടെ മക്കളുടെ എക്സാമുകളിൽ അവരുടെ പരീക്ഷകളിൽ നീ വിജയം നൽകണമല്ല. നല്ല മാർക്കോടെ നമ്മുടെ മക്കളെ വിദ്യാർത്ഥിനികൾ നീ വിജയിപ്പിക്കണം റഹ്മാനെ. 2 വിദ്യകൾ അതിൻ്റെ മുറ പോലെ അതവോടെ പഠിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, മാതാപിതാക്കളുടെ ഉസ്താദന്മാരുടെ പഠിപ്പിച്ച ഗുരുവര്യന്മാരെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന നല്ല മക്കളാക്കണം റഹ്മാനെ. നല്ല മക്കളാക്കണം റഹ്മാനെ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയ എത്രയോ യുവാക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അനുയോജ്യ ഇണകളെ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അനുയോജ്യ ഇണകളെ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അനുയോജ്യ ഇണകളെ കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. മക്കളുടെ സ്വഭാവം നന്നാക്കണമല്ല. ഭർത്താക്കന്മാരുടെ ഭാര്യന്മാരുടെ ഭാര്യ മക്കളുടെ എല്ലാവരുടെയും സ്വഭാവങ്ങൾ നന്നാക്കണം റഹ്മാനെ. നമ്മുടെ സ്വഭാവം നന്നാക്കണം റഹ്മാനെ. സലീമായ കൽബ് നൽകണം റഹ്മാനെ. ഈമാനോടെ ഞങ്ങൾ നീ മരിപ്പിക്കണമല്ല. നമുക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണം റഹ്മാനെ. മരണം ഖൈറാകുന്ന വേളയിൽ പരിശുദ്ധ മദീനയിലെത്താൻ അവിടെ ചെന്ന് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ ഹബീബായ തങ്ങളിലായി ലയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒടുവിൽ അവിടുത്തെ പൂമുഖം കണ്ടു ഈമാനോട് ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയാ പാവികളായ ദോഷികളായ നമുക്കൊക്കെ നീ തൗഫീഖ് താ അല്ലാഹ്. തൗഫീഖ് താ അല്ലാഹ്. തൗഫീഖ് താ അല്ലാഹ്. നീ ഭാഗ്യം താ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. يا أرحم الراحمين. يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.